നടപ്പ് ശീലങ്ങളിൽ നിന്ന് മാറി നടക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പലപ്പോഴും പൊളിറ്റിക്സ്. നടപ്പ് ശീലങ്ങൾ കണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആളുകൾ പലപ്പോഴും കളിയാക്കും, തമാശാക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ അവിടെ ചെയ്യുന്ന ക്രിയ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ആവട്ടെ, ഇപ്പം നമ്മൾ സദ്ഗ്രാമത്തിനെ പറ്റി ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എങ്ങനെയാണ് ശരിക്കും ഒരു ഹ്യൂമൻ എംപവർമെന്റ് നടക്കണം, അത് ഹോളിസ്റ്റിക് ആയി ചിന്തിക്കുന്നതിന് പോലും നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് കാണുമല്ലോ ഒരുപാട്. അതായത് നടപ്പ് ശീലങ്ങളിൽ നിന്ന് മാറി നടക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പലപ്പോഴും പൊളിറ്റിക്സ്. നടപ്പ് ശീലങ്ങൾ കണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആളുകൾ പലപ്പോഴും കളിയാക്കും, തമാശാക്കും, ട്രോള് വരും. ട്രോളില്ലാതെക്കൂല്ലല്ലോ. അപ്പം ഇപ്പം MLA ഒക്കെ എന്ത് പറഞ്ഞാലും ക്രിയാണെന്നൊക്കെ കളിയാക്കും. പക്ഷെ അപ്പം ഞാനതൊക്കെ ടേക്ക് ഇറ്റ് ഈസി ആക്കും. കാരണം പക്ഷെ അപ്പോഴും ഞാൻ കാണുന്നത് വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്ന കുറേ കുട്ടികളെ മുഖമാണ്. അപ്പം അവരുണ്ടല്ലോ, അതാണല്ലോ നമ്മളെ കരുത്ത്. അപ്പം അവരുടെ ലൈഫിലേക്ക് പോകുമ്പോഴുള്ളൊരു സന്തോഷം.